ഒരു പുതിയ കേരളത്തിന് വേണ്ടി നവകേരളത്തിന് വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടം നടക്കുന്ന വേളയിൽ അതിനെ പിന്തുണയ്ക്കുന്ന ഒരു സാംസ്കാരിക കൂട്ടായ്മ കൂടിയാണ് നമ്മുടെ നാട്ടിൽ വർഗീയതയില്ലാത്ത വർഗീയ ലഹളകളില്ലാത്ത വികസനമുള്ള ജനങ്ങളുടെ ക്ഷേമം ഉയരുന്ന ഒരു കാലം വീണ്ടും ഉണ്ടാകണമെന്നുള്ള ഒരു അഭിനിവേശത്തോടു കൂടിയിട്ടാണ് എല്ലാവരും ഒത്തുകൂടുന്നത്. ഇതിനെ ഈ പ്രോഗ്രാമിന് വിജയം എന്നാണ് പേരിട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഒരു തീം സോങ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുകയാണ്. അത് പ്രകാശനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ഇന്ത്യയുടെ ആരാധ്യനായ ചലച്ചിത്രകാരൻ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനാണ്. ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ ഇന്നിവിടെ പ്രകാശനം ചെയ്യുകയാണ്. അതിൻ്റെ ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. മഹാഭാരതത്തിൻ്റെ ആദ്യത്തെ പേര് ജയൻ എന്നായിരുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. എനിക്ക് പലർക്കും അറിയാവുന്നതുപോലെ ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ഒരു കലാകാരൻ മാത്രമാണ്. കലാകാരനാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ചേർത്ത് എൻ്റെ പേര് പറയാൻ സാധ്യതയാണ്. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് തീർച്ചയായിട്ടും തന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത് തന്നെ എനിക്കറിയാം. പക്ഷേ കലാകാരന്മാരുടെ അങ്ങേയറ്റത്തെ പിന്തുണ തീർച്ചയായിട്ടും ഈ ഗവൺമെന്റിന് ഉണ്ടാവും. ഈ ഗവൺമെന്റ് കലാകാരന്മാർക്ക് പ്രത്യേക ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റിയാണ്. അദ്ദേഹത്തിനോട് എനിക്ക് വളരെ ആദരവും സ്നേഹവും ഉണ്ട്. കാരണം വളരെ ദൂരെ നിന്ന് കണ്ടിരുന്ന മുഖ്യമന്ത്രി ആയിരുന്നില്ല. ഞാൻ ചില കാര്യങ്ങളൊക്കെ പ്രത്യേക പൊതു കാര്യങ്ങളില്ല, വ്യക്തമായ ഒരു കാര്യങ്ങളുമല്ല. കലാപരമായിട്ടുള്ള പല പരിപാടികളില് ചേർന്നാരൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കാര്യത്തിലായാലും പുറത്തേല് ഇപ്പോൾ അടുത്ത കാലത്ത് പൂർത്തിയായ കലാകേന്ദ്രത്തിന്റെ കാര്യത്തിലായാലും ഒക്കെ അതിൻ്റെയൊക്കെ കാര്യങ്ങളുമായിട്ട് അതേപോലെ എനിക്ക് ഇടപെടേണ്ട അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ ബഹുമാനം ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് ഈ പരിപാടിയിൽ വളരെ സന്തോഷത്തോടുകൂടി വളരെ അഭിമാനത്തോടു കൂടി ഞാൻ പങ്കെടുക്കുന്നത്. ഇത് വ്യക്തിപരമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ചില കരുതലുകളാണ്. എനിക്ക് അതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിലുള്ള എനിക്ക് വളരെ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. നല്ല ഉദാഹരണം പിന്നെ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്, ശ്രീ ഉമ്മൻചാണ്ടിയാണ്. അദ്ദേഹം വേറൊരു രീതിയിൽ നമ്മുടെ ബഹുമാനം അറിഞ്ഞിരുന്ന ആളാണ്, സ്നേഹം അറിഞ്ഞിരുന്ന ആളാണ്. നമുക്ക് നല്ല വ്യക്തികൾ നമ്മളെ നയിക്കാൻ വരിക എന്ന് പറയുന്നതാണ് രാജ്യത്തിൻ്റെ ആവശ്യം. നമ്മുടെ കഴിഞ്ഞു പോയ ഏറ്റവും വളരെ മോശപ്പെട്ടതായിട്ടുള്ള കോവിഡ് ഉണ്ടായ എന്തെല്ലാം ദുരിതങ്ങളിൽ കൂടിയാണ് നമ്മുടെ ജനങ്ങൾ കടന്നുപോയത്. തൊഴിലില്ലാതെ ദാരിദ്ര്യപ്പെട്ട് അതിലൂടെ വെള്ളപ്പൊക്കങ്ങൾ മലയിടിച്ചിലുകൾ ഒക്കെ വലിയ ദുരിതങ്ങളുടെ ഒരു കാലഘട്ടമാണ് ഇപ്പോഴാണ് ഏതാണ്ട് കടന്നുപോയി എന്ന് പറയാൻ നമുക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, കഴിഞ്ഞിട്ടില്ല. അങ്ങനെയൊരവസ്ഥയിൽ ജനങ്ങൾക്ക് ഒരുപാട് ആരോഗ്യ വകുപ്പിൻ്റെ പ്രവർത്തനത്തിനുണ്ടായാലും അതുപോലെ തന്നെ ആഹാരം ആളുകൾക്ക് സാധാരണക്കാർക്ക് ആഹാരം കാര്യത്തിൽ അവരെ കരുതിയ കാര്യത്തിലായാലും ഒക്കെ ഒരു മാതൃകാപരമായിട്ട് പ്രവർത്തിച്ച ഒരു ഗവൺമെൻറ്റായിരുന്നില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത് ഈ ഗവൺമെൻറ് തുറത്ത് കിട്ടുമെന്ന് തന്നെയാണ്. അതായത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആഗ്രഹമല്ല ഞാൻ പറയുന്നത്, ഇതൊരു വ്യക്തി എന്നുള്ളതല്ലേ ഞാൻ പറയുക. അങ്ങനെ ഒരു നല്ലതുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ പറയുന്നു.